ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ഫിനിഷിംഗ് ബാത്റൂമിൻ്റെ സ്റ്റേജ് എങ്ങനെയായിരിക്കും അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, അതായത് ഒറ്റ ലെയറിൽ തന്നെയാണ് ഈ ബാത്റൂമിൻ്റെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് നമുക്ക് ഫീൽ ചെയ്യും. ഏറ്റവും അറ്റത്ത്, അതായത് നമ്മൾ കയറി വരുന്ന സമയത്ത് ഡോറിൻ്റെ സൈഡിൽ തന്നെയായിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് വാഷ് ബേസിൻ്റെ ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് കൗണ്ടർ ടോപ്പാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ വാഷ് ബേസിൻ പിടിപ്പിച്ചിട്ടില്ല, അതിനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ ക്ലോസറ്റിൻ്റെ ഏരിയ കൊടുത്തു, ക്ലോസറ്റിൻ്റെ ഏരിയ വന്നു. അതിനുശേഷം അത് കൊടുത്തിരിക്കുന്ന കൺസീൽ ഫ്ലഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ കുളിക്കുന്ന ഏരിയ, കുളിക്കുന്ന ഏരിയ ഡൈവർട്ടർ സിസ്റ്റം ആണ് കൊടുത്തിരിക്കുന്നത്. ഡൈവർട്ടർ സിസ്റ്റം കൊടുത്തതിന് ശേഷം ഷവർ കാര്യങ്ങളെല്ലാം കൊടുത്ത് ഹീറ്ററിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം കൊടുത്ത് താഴെ കുളിക്കുന്ന ഏരിയയിലാണ് നമ്മൾ ട്രാപ്പ് കൂടി കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ട്രാപ്പ് കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നാണ്, അതായത് വെള്ളം പോകുന്നത്, അത് കുളിക്കുന്ന സമയത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്, പുറത്തുപയോഗിക്കുന്ന ബാത്റൂമിൻ്റെ പുറത്തുപയോഗിക്കുന്ന, അതായത് ക്ലോസറ്റിലല്ലാതെ പുറത്തുപയോഗിക്കുന്ന വെള്ളം പോകുന്നത് കുളിക്കുന്ന ഏരിയയിലുള്ള ട്രാപ്പിൻ്റെ അടുത്ത് തന്നെ കൊടുക്കണം. അതായത് ട്രാപ്പ് കുളിക്കുന്ന ഏരിയയിൽ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ തെന്നി വിടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ആദ്യമേ തന്നെ കൊടുത്തിരിക്കുന്നത് വാഷ് ബേസിൻ്റെ ഏരിയ 60 സെൻറ്റിമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. 60 സെൻറ്റിമീറ്റർ കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന 90 സെൻറ്റിമീറ്റർ ഉണ്ട്. പിന്നെ 90 സെൻറ്റിമീറ്ററിൽ 90 സെൻറ്റിമീറ്ററിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ ക്ലോസറ്റിൻ്റെ ഏരിയ കൊടുത്തു. പിന്നെ ക്ലോസറ്റിൻ്റെ ഏരിയ അപ്പുറത്തേക്ക് ശേഷം വീണ്ടും 90 സെൻറ്റിമീറ്റർ ആണ്. 90 സെൻറ്റിമീറ്റർ 100 സെൻറ്റിമീറ്റർ കിട്ടുകയാണ് ഏറ്റവും നല്ലതാണ് കുളിക്കുന്ന ഏരിയ. ഇവിടെ നമുക്ക് 90 സെൻറ്റിമീറ്റർ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 90 സെൻറ്റിമീറ്ററിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ കുളിക്കുന്ന ഏരിയ ഡയവർട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത് കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 4 ഇഞ്ച് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് കൺസീൽ ഫ്ലഷ് കൊടുത്തിരിക്കുന്നത്. കൺസീൽ ഫ്ലഷ് കൊടുക്കാൻ കാരണമുണ്ട്, കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പറയുന്ന ക്ലോസറ്റിന് 4 ഇഞ്ച് പൈപ്പ് ഔട്ട് പോകുന്നുണ്ടാവും. അത് നമ്മൾ കൺസീൽ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ബെൽറ്റ് കാര്യങ്ങളെല്ലാം പൊട്ടിക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ സ്ട്രോങ് വീടിൻ്റേതായ സേഫ്റ്റി കാര്യങ്ങൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 4 ഇഞ്ച് പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ കൺസീൽ ഫ്ലഷ് വരുന്ന സെറ്റ് ഡ്രില്ല് ചെയ്തിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഭിത്തിയുടെ അകത്തല്ല, പുറത്താണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സൈഡുകളെല്ലാം തന്നെ ടൈല് കാര്യങ്ങളെ വെച്ച് ഫില്ല് ചെയ്ത് താഴെ നിന്ന് കട്ട വെച്ച് കെട്ടി ക്ലിയർ ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് വീടിന് ഏറ്റവും സേഫ്റ്റി. പിന്നെ അടുത്ത ഏരിയ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഡൈവർട്ടർ സിസ്റ്റം ആണ്. ഡൈവർട്ടർ സിസ്റ്റം നമ്മൾ കൊടുത്തു. ഡൈവർട്ടർ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, 2 ലിവർ കാണാൻ സാധിക്കും. അതായത് 3 ഓപ്ഷനാണുള്ളത്, 3-way ഡയറക്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഡയറക്ടറാണ് ഫസ്റ്റ് വരുന്ന സ്പൗട്ടിന്, അത് താഴെ സ്പൗട്ടിൻ്റെ ഔട്ട് കിട്ടും. രണ്ടാമത് നമുക്ക് ഹാൻഡ് ഷവർ കിട്ടും. ഹാൻഡ് ഷവറിൻ്റെ ഓപ്ഷൻ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 3rd ഓപ്ഷൻ നമ്മൾ ഹീറ്റ് നമ്മുടെ ഷവറിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് 3-way ഡയറക്ടർ ഡയവർട്ടറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഹീറ്ററിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഈ തെർമോസ്റ്റാറ്റ് ഡയവർട്ടർ കൂടി വരുന്നുണ്ട്. കാരണം നോർമൽ ഡൈവർട്ടർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടി വരും. കാരണം ചൂടുള്ള വെള്ളം ചിലപ്പോൾ തലയിൽ വീഴാനുള്ള ചാൻസ്, അതായത് ഷവർ വഴി തലയിൽ വീഴാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ തെർമോസ്റ്റാറ്റ് ഡ്രൈവർട്ടർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഫിക്സഡ് ചൂടിന് മാത്രം നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണോ താല്പര്യമാണ് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഇനി എക്സ്ട്രാ ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഏകദേശം നിങ്ങൾക്ക് ബാത്റൂമിൻ്റെ ഏറ്റവും കൂടുതൽ സ്പേസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്നും എങ്ങനെയൊക്കെ മെഷർമെൻറ്റൊക്കെ ഏകദേശമൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്, ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ഓക്കെ. There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine.